നമുക്ക് രണ്ട് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ 2 മുട്ടയും നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ 2 മുട്ടയും ഞാൻ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ സവാള, ഞാനൊരു 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുവാണ്. അത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ പച്ചമുളക് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ചെറുതാണെങ്കിൽ 2 എണ്ണം വരെ എടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതാണ് ഞാൻ 1/2 ടീസ്പൂൺ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് 1 ടീസ്പൂൺ 2 ടീസ്പൂൺ മാക്സിമം വരെ എടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത്, 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഇനി ഒരു 1/4 കപ്പ് അളവിൽ കടലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പൊടിക്ക് പകരം മൈദയാണെങ്കിൽ നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളുടെ സ്നാക്ക് നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് 1 ടേബിൾ സ്പൂൺ നിറയെ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ആദ്യം ഇതുപോലെ വെള്ളം ഒട്ടുമില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വളരെ കുറച്ച് വെള്ളം മാത്രം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സവാളയിലുള്ള ഒരു വെള്ളം കൊണ്ട് തന്നെയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായിട്ട് നനഞ്ഞ് കിട്ടും. കണ്ണ് തെറ്റിയ വെള്ളം കൂടി പോകും. അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് മാത്രം 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ലാസ്റ്റ് ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി, ടോട്ടൽ 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചായിട്ട് എടുത്ത് നമുക്ക് കൈ വെച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ്, ഓവൽ ഷേപ്പിലാണ് ഞാൻ ഓരോന്നും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഇനി ഷേപ്പൊന്നും ഇല്ലെങ്കിലും ഇത് കുറേശ്ശെയായിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരി എടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് വെക്കുവാണ്. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വയ്ക്കാം. എന്നിട്ട് വേണം നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാൻ. ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നും അങ്ങ് പതുക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു 3-4 എണ്ണം വീതം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇട്ട പാടെ നമ്മൾ ഇടക്കരുത്. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും പതുക്കെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പൊടിഞ്ഞൊന്നും പോവില്ല. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് പുറം ഭാഗം കരിഞ്ഞു പോകും, ഉള്ളു വെന്തും കിട്ടില്ല. ഇനി ഇത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ആ ഒരു പുറം ഭാഗമൊക്കെ നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറിലാവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചിട്ടെടുത്താൽ മതി. ഇപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് ഈ രീതിയിൽ അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സ്നാക്ക് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണ് പാത്രം കാലിയാകും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കല്ലേ. ഇതുപോലെ ഒത്തിരി സിമ്പിളായിട്ടുള്ള സ്നാക്സിൻ്റെ വെറൈറ്റി റെസിപ്പീസ് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് സ്നാക്കും ഞാൻ ഇവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറു ചൂടിൽ നല്ലൊരു കട്ടൻ ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കൂടാതെ നമുക്ക് സോസിൻ്റെ കൂടെ ആണെങ്കിൽ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക്